भूतले स्वयं रूपकदामह्यं ददाति सुखदाति वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां शाखान्वितां हे कृष्ण करुणा सिंधु दीनबंधु जगत्पते विश्वगोपिका कान्ता राधा कान्ता नमस्ते तप्तकाञ्चन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते प्रणमामि हरिप्रे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यानमामि भक्तशक्ति नित्यानन्दमहनवमी सर्वानन्दकरं वरं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्य नाम्ने गौरतिष्ये नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् नामिने नमस्ते सारस्वते देवे गौरवाणि प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशधारि जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृन्द हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचन्द्राय राधिकाय तथारे कृष्णाय कृष्णभक्ताय भक्ताय प्रभुपाद जय गुरुराज जय निताय गौर प्रेमानंदे मदेगबन्धु मत्सङ्गिन् मद्गुरु मन्महादना निष्ठारकमद्भाग्यामदानन्दा नमोऽस्तुते पुरन्दराय श्रीमद्भागवतम जय श्रीमद्भागवतम पंचमस्कंदം 16-ാം അധ്യായം ശ്ലോകം 36. സ്ക്രീൻ ആണ് അല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. क्वचित् क्षीणतनः शय्यासनाशनादिपभोगविहीनो यावदप्रतिलब्धमनोरथोपगता दाने अवसिदमधिस्ततस्ततो अवमानादीनि जनादभिलाभिरे. क्वचित् क्षीणधनशय्यासनाशनाद्युपभोगविहीनो यावदप्रतिलब्धमनोरथो भगता दाने अवसिदमधिस्ततस्ततो अवमानादीनि जनादभिलभते. हरे कृष्ण. ओम नमो भगवते वासुदेवाय. ഓം നമോ ഭഗവതേ വാസുദേവായ.
കുജക്ഷീണധനശയ്യാസനാശനാദ്യുപഭോഗവിഹീനോ ക്വചിക്ഷീണധനശയ്യാസനാശനാദ്യുപഭോഗവിഹീനോ യാവത പ്രതിലബ്ധമനോരഥോപഗതദാനേ അവസിതമതിസ് തതസ്തദോപമാനാദീനി ജനാദ വിലപദേ ക്വചിക്ഷീണധനശയ്യാസനാശനാദ്യുപഭോഗവിഹീനോ യാവത പ്രതിലബ്ധമനോരഥോ ഭഗദാദാനേ അവസിതമതിസ് തദോപമാനാദീനി ജനാദ വിലപദേ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്മൃതി ചെടുക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിക്ഷീണധനശയ്യാസനാദ്യുപഭോഗവിഹീനോ യാവത പ്രതിലബ്ധമനോരഥോപഗതാദാനേ അവസിതമതിസ്തദോ അവമാനാദീനി ജനാദഭിലഭതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി ചെടുക്കൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് ക്ഷീണധന ശയ്യാസനാശനാദ്യുപഭോഗവിഹീനോ യാവത പ്രതിലബ്ധ മനോരഥോപഗതാദാനി അവസിതമതിസ്തതസ്തതോ അവമാനാധീനി ജനാദഭിലപതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിക്ഷീണധനശനാശനാദ്യുപഭോഗവിഹീനോ യാവത പ്രതിലബ്ധ മനോരഥോപഗതാദാനേ അവസിതമതിസ്തതസ്തതോ അവമാനാദീനി ജനാദഭിലപതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് ക്ഷീണധനശയ്യാസനാദ്യുപഭോഗവിഹീനോ യാവത പ്രതിലബ്ധ മനോരഥോപഗതാദാനേ അവസിതമതിസ്തതസ്തതോ അവമാനാദീനി ജനാദഭിലപതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിക്ഷീണധനശയ്യാസനാശനാദ്യുപഭോഗവിഹീനോ യാവത പ്രതിലബ്ധ മനോരഥോപഗതാദാനേ അവസിതമതിസ്തതസ്തതോസ്തദവമാനാദീനി ജനാദഭിലപതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിക്ഷീണധനശയ്യാസനാശനാദ്യുപഭോഗവിഹീനോ യാവത പ്രതിലബ്ധ മനോരഥോപഗതാദാനോ അവസിത അധിസ്തതസ്തതോ അവമാനാദിന ജനാദഭിലപതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് ക്ഷീണധനശയ്യാസനാദ്യുപഭോഗവിഹീനോ യാവത പ്രതിലബ്ധോ മനോരഥോപഗതാദാന അവസിതമതിസ്തതോ അവമാനാദീനി ജനാദഭിലപതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രംഗമണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി.
हरे कृष्ण ഓം നമോ ഭഗവതേ വാസുദേവായ. ഉചിക്ഷീണധനശയ്യാസനാശനാദ്യുപഭോഗവിഹീനോ യാവദപ്രതിലബ്ധ മനോരഥോപഗതാദാനേ അവസിതമതിസ്തസ്തതോ അവമാനാദീനി ജനാദബിലബതേ. ഹരേ കൃഷ്ണ. प्रकृति माता जी जय। हरे कृष्णा प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय। क्वचित् क्षीणतनशय्यासनाशनाद्युपभोगविहीनो यावदप्रतिलब्धमनोरथोपागतादाने वसितमतिस्ततस्ततोऽवमानादीनि जनादभिलभते। हरे कृष्णा प्रभु जी। आरती जी नंबर माता जी हरे कृष्ण हरे कृष्णा प्रभु जी। हरे ओम नमो भगवते वासुदेवाय। क्वचित् शय्यासनाशनाद्युपभोगविहीनो यावद प्रतिलब्धमनोरथोपगतादाने अवसितमतिस्तत ततो अवमानादीनि जनादभिलभते। हरे कृष्णा प्रभु जी। कृष्ण वसंता माता जी हरे कृष्ण हरे कृष्णा प्रभु जी। चलिए ओम नमो भगवते वासुदेवाय। क्वचित् क्षीणतनशय्यासना अशनाद्युपभोगविहीनो यावत् प्रतिलब्धमनोरथो भगदा। भारती माता जी हरे कृष्ण ഓം ഹരേ കൃഷ്ണ പ്രഭുജി. ഓം चलिए നമോ ഭഗവതേ വാസുദേവായ. കുടിക്ഷീണധനശയ്യാസനാശനാദ്യുപഭോഗവിഹീനോ യാവൽപ്രതിദത്തമനോരഥോപഗതാന അനേവശിത അധിഷ്ഠ തസ്തോ വാമാന ദീനി അധനാഥവിലഭരേ. ഹരേ കൃഷ്ണ. हरे कृष्ण माता जी अनिता माता जी चलिए हरे कृष्ण सावित्री श्री देवदास माता जी हरे कृष्ण हरे कृष्ण प्रभुजी। प्रणाम प्रभुजी। चलिए ओम नमो भगवते वासुदेवाय। कुजिक्षीणधनशय्यासनाशनादि उपभोगविहीनो यावत् प्रतिलब्धमनोरथो भगदादाने अवसितमधिस्ततस्तदो अवमानादीनि जनादपि लभते। हरे कृष्ण प्रभुजी। हरे कृष्ण माता जी हरे कृष्ण ഹരേ കൃഷ്ണ പ്രഭുജി. चलिए ഓ ഹരേ കൃഷ്ണ. കേൾക്കാമോ പ്രഭുജി? हरे कृष्ण कर चलिए ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് ക്ഷീണധനശയ്യാസനാശനാദിഭോഗ വിഹീനോ യാവത പ്രതിലബ്ധ മനോരഥോപഗതാ ദാനേ വസിതമതി തതസ്തതോ അവമാനാദീനി ജനാദപീലപതേ. കൃഷ്ണ പ്രഭുജി. हरे ഹരേ कृष्ण കൃഷ്ണ. अनिता माता जी चला बजे चलिए करो हरे कृष्णा प्रभु जी। हाँ चलिए ओम नमो भगवते वासुदेवाय। क्वचित् क्षीणधनशय्यासना शनाद्युपभोगविहीनो यादव प्रतिलब्धमनोरथोपगतादाने अवसितमधिस्था तस्तदो अवमानादीनि जनादभिलभते। हरे कृष्ण। हरे कृष्ण तो अनावरण माता जी चलिए हरे कृष्ण कृष्ण प्रभुजी। चलिए ओम नमो भगवते वासुदेवाय। कुजिक्षीणधनशय्यासनाशनाद्युपभोगविहीनो यावद प्रतिलब्धमनोरथोपगतादाने अवसितमधिस्ततो अवमानादीनि जनादभिलभते। कृष्ण प्रभुजी। हरे वत्सलाय माता जी हरे कृष्ण माता जी हरे कृष्ण प्रभु जी। हाँ चलिए ओम नमो भगवते वासुदेवाय। क्षीणाधनशय्यासनादिभोगविहीन
യാവത പ്രതിലബ്ധ മനോരഥോപഗതോ ദാനേ വസിതാമതിസ്തതസ്തതോ അവമാനാദീനി ജനാദവിലഭതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ജയിൽക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് ക്ഷീണധന ശയ്യാസനാശനാദ്യുപഭോഗവിഹീനോ യാവത പ്രതിലബ്ധ മനോരഥോപഗതാദാനേ വസിത മതിസ്തതസ്തതോ അവമാനാദീനി ജനാദഭിലഭതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാപ്രതി മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് ക്ഷീണധനാശയ്യാസനാശനാദ്യുഭോഗ വിഹീനോ യാവതാ പ്രതിലബ്ധ മനോരഥോപഗതാനേ അവസിതമതിസ്തതസ്തതോ അവമാനദീനി ജനാദവിലഭതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് ക്ഷീണധനശയ്യാസനാശനാദ്യുപഭോഗവിഹീനോ യാവത പ്രതിലബ്ധ മനോരഥോപഗതാനേ അവസിതമതി തതോവമാനാദീനി ജനാദഭിലഭതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗതികാചാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവനെ വാസുദേവായ. ക്വചിത് ക്ഷീണധനശയ്യാസനാദ്യുപഭോഗവിഹീനോ യാവത പ്രതിലബ്ധ മനോരഥോപഗതാനേ അവസിതമതിസ്തതസ്തതോ അവമാനാദീനി ജനാന അഭിലഭതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗജാജി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് ക്ഷീണധനശയ്യാസനാശനാദ്യുപഭോഗവിഹീനോ യാവത പ്രതിലബ്ധ മനോരഥോപഗതാദാനേ വസിതമസിതതസ്തതസ്തതോവമാനാദീനി ജനാദഭിലഭതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്കിതിന്റെ വിവർത്തനം ചില സമയത്ത് പണത്തിന്റെ അഭാവം മൂലം ബദ്ധാത്മാവിന് പര്യാപ്തമായ വാസസ്ഥലങ്ങൾ ലഭ്യമല്ലാതാവും. ചില സമയങ്ങളിൽ അവന് ഒരു ഇരിപ്പിടമോ ആവശ്യമായ മറ്റൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. മറ്റു വാക്കുകളിൽ അവൻ ദാരിദ്ര്യത്തിലാകുന്നു. ആ സമയത്ത് നേരായ മാർഗങ്ങളിലൂടെ ആവശ്യങ്ങൾ നേടാൻ കഴിയാതാകുമ്പോൾ അവൻ അന്യരുടെ വസ്തുക്കൾ തെറ്റായ മാർഗങ്ങളിലൂടെ കൈവശപ്പെടുത്തുവാൻ തീരുമാനിക്കും. ആവശ്യമായ കാര്യങ്ങൾ ലഭിക്കാതാകുമ്പോൾ അവൻ മറ്റുള്ളവരാൽ അപമാനിക്കപ്പെടുകയും എല്ലാറ്റിനോടും വിമുഖനായി തീരുകയും ചെയ്യും. ആവശ്യങ്ങൾക്ക് നിയമം അറിയില്ലെന്നൊരു ചൊല്ലുണ്ട്. ബദ്ധാത്മാക്കൾ ജീവിതത്തിന്റെ അത്യാവശ്യങ്ങൾ നേടാനുള്ള പണത്തിന് വേണ്ടി എന്തു മാർഗവും സ്വീകരിക്കും. അവർ യാചിക്കുന്നു, കടം വാങ്ങുന്നു, അല്ലെങ്കിൽ മോഷ്ടിക്കുന്നു. പക്ഷെ ഇതുമൂലം ആവശ്യമുള്ളവ ലഭിക്കുന്നതിന് പകരം അവൻ അപമാനിക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. ഒരുവൻ വളരെ സങ്കീർണതയല്ലാത്ത പക്ഷം അവന് ശരിയല്ലാത്ത മാർഗങ്ങളിലൂടെ പണം സമ്പാദിക്കാനാവില്ല. ഒരുവൻ ശരിയല്ലാത്ത മാർഗങ്ങളിലൂടെ പണം സമ്പാദിച്ചാൽ പോലും അവന് സർക്കാരിന്റെയോ സാമാന്യ ജനങ്ങളുടെയോ ശിക്ഷകളിൽ നിന്നും അപമാനങ്ങളിൽ നിന്നും ഒഴിവാക്കാൻ കഴിയില്ല. വളരെ പ്രധാനികളായ ആളുകൾ പണാപഹരണം നടത്തുകയും പിടിക്കപ്പെടുകയും ജയിലിലടക്കപ്പെടുകയും ചെയ്ത അനവധി സംഭവങ്ങളുണ്ട്. ഒരുവന് ജയിൽ ശിക്ഷ ഒഴിവാക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ
ഭൗതിക പ്രകൃതിയുടെ മധ്യസ്ഥതയിലൂടെ പ്രവർത്തിക്കുന്ന പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ ശിക്ഷ ഒഴിവാക്കാൻ കഴിയില്ല. ഭഗവത്ഗീത 7:14 ഇത് വിവരിച്ചിട്ടുണ്ട്. ദേവീ ഏഷാ ഗുണമയി മമമായ ദുരത്തിയ. പ്രകൃതി വളരെ ക്രൂരയാണ്, അവൾ ആരോടും ക്ഷമിക്കുകയില്ല. പ്രകൃതിയെ ഗൗനിക്കാത്ത ജനങ്ങൾ എല്ലാവിധ പാപകർമ്മങ്ങളും ചെയ്യുന്നു, പരിണിതഫലമായി ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. 37-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം വിത്തവിദിശങ്ക വിവൃത വൈരാനുബന്ധോപി പൂർവവാസനയാമിതാ അപവഹതി. ഏവം വിത്തവിദശങ്ക വിവൃത വൈരാനുബന്ധോപി പൂർവവാസനയാമിതാ ഉദ്യഹത്യതാ ഭവതി. ചിലർ പരസ്പരം ശത്രുതയിലാണെങ്കിലും തങ്ങളുടെ അഭിലാഷങ്ങൾ വീണ്ടും വീണ്ടും പൂർത്തീകരിക്കുവാൻ ചിലപ്പോൾ വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നു. നിർഭാഗ്യവശാൽ ഈ വിവാഹബന്ധങ്ങൾ ദീർഘകാലം നീണ്ടു നിൽക്കാറില്ല. വിവാഹത്തിൽ ഏർപ്പെടുന്ന വ്യക്തികൾക്ക് വിവാഹമോചനത്തിലൂടെയോ ഇതര മാർഗങ്ങളിലൂടെയോ വേർപെടുന്നു. മുമ്പ് പ്രസ്താവിച്ചതുപോലെ ബദ്ധാത്മാവിനെ വഞ്ചിക്കുവാനുള്ള പ്രവണതയുണ്ട് വിവാഹത്തിൽ പോലും. ഈ ഭൗതിക ലോകത്തിൽ എവിടെയും ഒരു ബദ്ധാത്മാവ് മറ്റൊരു ബദ്ധാത്മാവിനോട് അസൂയാലുവാണ്. ജനങ്ങൾ താൽക്കാലികമായി സുഹൃത്തുക്കളായേക്കാം, പക്ഷേ ആത്യന്തികമായി ശത്രുക്കളായി തീരുകയും പണത്തിനു വേണ്ടി പോരാടുകയും ചെയ്യും. ചിലപ്പോൾ അവർ വിവാഹിതരാവുകയും പിന്നീട് വിവാഹമോചനത്തിലൂടെയോ വേറെന്തെങ്കിലും വിധത്തിലോ വേർപിരിക്കുകയും ചെയ്യും. മൊത്തത്തിൽ പറഞ്ഞാൽ അവരുടെ ഐക്യം ശാശ്വതമല്ല. ചതിക്കാനുള്ള പ്രവണത മൂലം ഇരു കൂട്ടരും എല്ലായ്പ്പോഴും അസൂയാലുക്കളായി തുടരും. ഭൗതിക പ്രവണതയുടെ ആധിക്യത്താൽ കൃഷ്ണാവബോധത്തിൽ പോലും വേർപിരിയലും ശത്രുതയും സ്ഥാനം പിടിക്കാറുണ്ട്. ശ്രീല പ്രഭുപാദ് കീ ജയ്. 38-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതസ്മിൻ സംസാരാധ്വനി നാനാക്ലേശോപസർഗബാധിത ആപന്ന വിപന്നോ യത്ര യസ്തമൂഹ ഭാവേതരസ്തത്ര വിസൃജ്യ ജാതം ജാതമുപാദായ ശോചന്മുഹ്യൻ ബിഭ്യൻ ഭവത് വിവദൻ ക്രന്ദൻ സംഹൃഷ്യൻ ഗായൻ നഹ്യമാന സാധുവർജിതോ നൈവാവർത്താത്യോപി യദ ആരബ്ധ യേഷ നരലോകസാർത്ഥോ യമധ്വനഃ പാരമുപദിച്ഛന്തി. ഏതസ്മിൻ സംസാരാധ്വനി നാനാക്ലേശോപസർഗബാധിത ആപന്ന വിപന്നോ യത്ര യസ്തമു ഭാവേതരസ്തത്ര വിസൃജ്യ ജാതം ജാതമുപാദായ ശോചന്മുഹ്യൻ ബിഭ്യൻ വിവദൻ ഗ്രന്ഥൻ സംഹൃഷ്യൻ ഗായൻ നഹ്യമാനഃ സാധുവർജിതോ നൈവാവർത്താത്യേതാപി യദ ആരബ്ധ യേഷ നരലോകസാർത്ഥോ യമധ്വനഃ പാരമുപദിശന്തി. ഭൗതിക ലോകത്തിന്റെ പാത ദുരിതപൂർണവും ബദ്ധാത്മാവിന് നാനാവിധ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നവയുമാണ്. ചിലപ്പോൾ അവന് നഷ്ടപ്പെടുന്നു, ചിലപ്പോൾ അവൻ നേടുന്നു. രണ്ടായാലും ഈ പാത അപകടം നിറഞ്ഞതാണ്. ചില വേളകളിൽ ബദ്ധാത്മാവ് മൃത്യുവിലൂടെയോ മറ്റേതെങ്കിലും പരിസ്ഥിതികളിലൂടെയോ അവന്റെ പിതാവിൽ നിന്നും വേർപെടുന്നു. പിതാവിനെ ഉപേക്ഷിക്കുന്ന അവൻ ക്രമേണ സന്താനങ്ങളോടും മറ്റു ബന്ധുക്കളോടും ആകർഷണത്തിലാകുന്നു. ഈ വിധത്തിൽ ബദ്ധാത്മാവ് ചിലപ്പോൾ വ്യാമോഹിതനും ഭയചകിതനുമാകുന്നു. ചില സന്ദർഭങ്ങളിൽ അവൻ ഭയം മൂലം ഉച്ചത്തിൽ കരയുന്നു. ചില സന്ദർഭങ്ങളിൽ അവൻ
കുടുംബം സംരക്ഷിച്ച് സന്തോഷവാനായിരിക്കും. ചിലപ്പോൾ സന്തോഷാതിരേകത്താൽ ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്യും. സ്മരണാതീത കാലം മുതൽ ഈ വിധത്തിൽ അവൻ ബന്ധനത്തിലാവുകയും പരമദിവ്യോത പുരുഷനായ ഭഗവാനുമായുള്ള അവന്റെ ബന്ധം വിസ്മരിക്കുകയും ചെയ്യും. ഈ വിധത്തിൽ ഭൗതികാസ്ത്രത്തിന്റെ പാതയിലൂടെ യാത്ര ചെയ്യുന്ന അവൻ ആ പാതയിൽ ഒട്ടും തന്നെ സന്തോഷവാനല്ല. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചിട്ടുള്ളവർ അപകടകരമായ ഈ ഭൗതികാസ്ത്രത്തിൽ നിന്ന് പുറത്തു കടക്കാൻ പരമദിവ്യോത പുരുഷനായ ഭഗവാനെ ശരണം പ്രാപിക്കും. ഭക്തിയുത സേവനത്തിന്റെ പാത സ്വീകരിക്കാത്ത ഒരുവനും ഭൗതികാസ്ത്രത്തിന്റെ കുരുക്കുകളിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയില്ല. ഒരുവനും ഭൗതിക ജീവിതത്തിൽ സന്തോഷവാനായിരിക്കാൻ സാധ്യവുമില്ല. ചുരുക്കം ഒരുവൻ കൃഷ്ണാബോധം സ്വീകരിക്കണം. ഭൗതിക ജീവിത രീതി കൃത്യമായി വിശകലനം ചെയ്യുന്ന വിവേകിയായ ഒരു വ്യക്തിക്ക് ഇവിടെ ഈ ലോകത്തിൽ അല്പം പോലും സന്തോഷമില്ലെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയായാലും സ്മരണാതീത കാലം മുതൽ ഈ അപകടപാത തുടരുന്നതിനാലും വിശുദ്ധ വ്യക്തികളുടെ സംസർഗമില്ലാത്തതിനാലും വ്യാമോഹിതനായ ബദ്ധാത്മാവ് ഈ ഭൗതിക ലോകം ആസ്വദിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഭൗതിക ശക്തി ചില സമയത്ത് സന്തോഷം എന്ന് പറയപ്പെടുന്നത് ആസ്വദിക്കുവാൻ അവനെ ഒരവസരം നൽകും. പക്ഷെ ആത്യന്തികമായി ബദ്ധാത്മാവ് ഭൗതിക പ്രകൃതിയാൽ ശിക്ഷിക്കപ്പെടുന്നു. അതിനാൽ ഇങ്ങനെ പറയപ്പെട്ടിരിക്കുന്നു: ദണ്ഡ്യജനേ രാജയേന നദീതേ ചുവായ. ചൈതന്യ ചരിതാമൃതം അധ്യലീല 20:1. ഭൗതിക ജീവിതം എന്നാൽ തുടർച്ചയായ അസന്തുഷ്ടി എന്നാണ് അർത്ഥമെങ്കിലും ചില സമയങ്ങളിൽ ഇടയ്ക്കുണ്ടാകുന്ന സന്തോഷങ്ങൾ നാം സ്വീകരിക്കുന്നു. ചില സമയത്ത് ശിക്ഷിക്കപ്പെട്ട കുറ്റവാളിയെ ജലത്തിൽ മുക്കിയിട്ട് ഇടയ്ക്ക് പുറത്തേക്ക് വലിച്ചെടുക്കുന്നു. വാസ്തവത്തിൽ അതും ശിക്ഷയിൽ ഉദ്ദേശിക്കപ്പെട്ടുള്ളതാണെങ്കിലും ജലത്തിൽ നിന്നും പുറത്തെടുക്കുന്ന സമയം അവന് ആശ്വാസം ലഭിക്കുന്നു. ബദ്ധാത്മാവിന്റെ സ്ഥിതി ഇതാണ്. അതിനാൽ ഒരുവന് വിശുദ്ധ വ്യക്തികളുടെയും ഭക്തന്മാരുടെയും സംഘം ഉണ്ടായിരിക്കണമെന്ന് എല്ലാ ശാസ്ത്രങ്ങളും ഉപദേശിക്കും. സാധുസംഘ സർവശാസ്ത്രകൈ ലവമാത്ര സാധുസംഘേ സർവസിദ്ധി ഹൈ. സാധുസംഘ സർവശാസ്ത്ര ഹൈ ലവമാത്ര സാധുസംഘേ സർവസിദ്ധി ഹൈ. ഭക്തന്മാരോടുള്ള ഹസ്വമായ സംഘം കൊണ്ടുപോലും ഒരു ബദ്ധാത്മാവിന് ഈ ദുരിതപൂർണമായ ഭൗതികാവസ്ഥ തരണം ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം എല്ലാവർക്കും വിശുദ്ധ വ്യക്തികളുമായി സമ്പർക്കത്തിന് അവസരമൊരുക്കാൻ ശ്രമിക്കും. ആയതിനാൽ പതീതരായ ബദ്ധാത്മാക്കൾക്ക് അവസരം നൽകുന്നതിന് കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലെ എല്ലാ അംഗങ്ങളും നിർബന്ധമായും വിശുദ്ധ വ്യക്തികളായിരിക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ. യദിദം യോഗാനുശാസനം നവായേതവരുദ്ധതേ യന്യസ്തദണ്ഡാമുനയാ ഉപശമശീല ഉപരതാത്മനഃ സമവഗച്ഛന്തി. യദിദം യോഗാനുശാസനം നവായേതവരുദ്ധതേ യന്യസ്തദണ്ഡാമുനയാ ഉപശമശീല ഉപരതാത്മനഃ സമവഗച്ഛന്തി. സകലരുടെയും മിത്രങ്ങളായ സന്യാസിമാർക്ക് സമാധാനപൂർണമായ ഒരു അവബോധമുണ്ട്. അവർ അവരുടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നതിൽ അവർക്ക് നിഷ്പ്രയാസം മോചനത്തിന്റെ പാത, ഭഗവാനിലേക്കുള്ള പാത ലഭിക്കുന്നു. ഹതഭാഗ്യനും ഭൗതിക ദുരിതാവസ്ഥകളിൽ നിന്നും ഭൗതിക അവസ്ഥകൾ ഭൗതിക ദുരവസ്ഥകളിൽ ആസക്തനുമാകിയാൽ ഭൗതികവാദിയായ ഒരു വ്യക്തിക്ക് അവരുടെ സമ്പർക്കം ലഭ്യമാകുന്നില്ല. ഭാവാർത്ഥനേസി ഭക്തിവേദാന്ത സാംസ്കൃത.
മഹാസന്യാസിയായ ജഡഭരതൻ ദുരിതാവസ്ഥകളും അവയിൽ നിന്ന് വിടുതൽ നേടാനുള്ള മാർഗവും വിവരിച്ചു. വിടുതലിനുള്ള ഏകമാർഗം ഭക്തന്മാരോടുള്ള സഹവാസമാണ്. ഇത് നിഷ്പ്രയാസം സാധിക്കാവുന്നതുമാണ്. നിർഭാഗ്യവാന്മാരായ ആളുകൾക്ക് പോലും ഇതിനുള്ള അവസരം ലഭിക്കുമെങ്കിലും അവരുടെ ദൗർഭാഗ്യം അത്ര വലുതാകിയാൽ അവർക്ക് പരിശുദ്ധ ഭക്തരുടെ ആശ്രയം നേടാൻ കഴിയുന്നില്ല. പരിണിത ഫലമായി ക്ലേശങ്ങളിൽ തുടരേണ്ടി വരുന്നു. എന്നിരുന്നാലും എല്ലാവരും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപം സ്വീകരിച്ച് ഈ പാതയിലേക്ക് വരാൻ കൃഷ്ണാബോധ പ്രസ്ഥാനം നിർദ്ദേശിച്ചു. ഭൗതിക ജീവിതത്തിന്റെ ദുരിതാവസ്ഥകളിൽ നിന്നും എങ്ങനെ മോചിതരാകാമെന്ന് ജനങ്ങൾക്ക് വിവരം നൽകാൻ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ പ്രഭാഷകർ വീട് വീടാന്തരം കയറിയിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ഗുരു കൃഷ്ണ പ്രസാദേ പായി ഭക്തിലതാ ബീജഹ. കൃഷ്ണന്റെയും ഗുരുവിന്റെയും കൃപയാൽ ഒരുവൻ ഭക്തിത സേവനത്തിന്റെ വിത്ത് ലഭിക്കുന്നു. ഒരുവൻ ഒരല്പം ബുദ്ധിമാനാണെങ്കിൽ അവന് കൃഷ്ണാബോധം പരിപോഷിപ്പിക്കുവാനും ഭൗതിക ജീവിതത്തിന്റെ ദുരിതാവസ്ഥകളിൽ നിന്ന് സ്വതന്ത്രനാകാനും കഴിയും. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീ ഗുരു ദീനദാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദ് ജയ. ഗുരു മഹാരാജ് ജയ. നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ ഹരേ കൃഷ്ണ. ഇവിടെ ഓരോരോ ശ്ലോകങ്ങളിലൂടെയും ഈ ഭൗതിക ലോകം ദുരിതപൂർണമാണ്, ദുഃഖാലയമാണെന്ന് കൂടുതൽ കൂടുതൽ വിവരിച്ചുകൊണ്ടേയിരിക്കുന്നു അല്ലെ. ഇപ്പൊ പലതരത്തിലും അല്ലെ 3 തരത്തിലുള്ള ക്ലേശങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇങ്ങനെ ഒന്നെങ്കിലും ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വേറൊരു പ്രശ്നങ്ങളെ എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. ഈ ലോകത്തിന്റെ മുഴുവൻ അവസ്ഥ ഇതാണ്. ഒരിക്കലും പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കുന്നില്ല. സ്ഥിരമായിട്ട് ടെലിവിഷനൊക്കെ കാണുന്നവർക്കറിയാം, അവിടെ എപ്പോഴും പ്രശ്നങ്ങൾ ചർച്ച ചെയ്യലാണ് ഇവിടെ കാര്യങ്ങൾ അല്ലെ. ഗ്രാമീയ കഥകൾ എപ്പോഴും പ്രശ്നങ്ങളാണ്. അവർ ഓരോരോ പ്രശ്നങ്ങൾ, ഇന്ന് ഒരു പ്രശ്നം നാളെ വേറെ പ്രശ്നം, അങ്ങനെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് അവരുടെ ജീവിതം അങ്ങനെ പാഴാക്കി കളിക്കും. ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യും അല്ലെ. ഭഗവത്ഗീത മച്ചിത്ത മദ്ഗത പ്രാണാബോധയന്ത പ്രസിദ്ധ. ഭക്തന്മാരെന്താണ് ഭഗവാനെ കുറിച്ചുള്ള സത്കഥകൾ ചർച്ച ചെയ്തിട്ട് അവരതിന് സന്തോഷിക്കും. എന്നാൽ ഈ ലോകത്തിൽ എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. ഓരോരോ ദിവസങ്ങളിൽ ഓരോരോ പ്രശ്നങ്ങൾ അല്ലെ. അപ്പൊ ഇങ്ങനെ പ്രശ്നങ്ങൾ ഒരിക്കലും തീരുന്നില്ല അല്ലെ. പലതരത്തിലുള്ള വിഷമങ്ങളെ കുറിച്ചിട്ടും ഓരോന്നിനെ കുറിച്ചിട്ടും ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. നമ്മൾ ഇന്നലെ അവസാനമായി ഇതിൻ്റെ അകത്ത് പറഞ്ഞു അല്ലെ, ആ മരണത്തെ ആനയോട് ഉപദേശിക്കുന്ന ഒരു ഗജത്തോട് അല്ലെ. അപ്പൊ ഇതിൽ നിന്നൊക്കെ മോചനം നേടാനായിട്ട് ജഡഭരതൻ പറയുന്നത് എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് സംഘം ചേരാനായിട്ട്. അപ്പോ
അത് മാത്രമേ അവിടെ മാത്രമേ ഭഗവാനെ കുറിച്ചുള്ളൂ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുള്ളൂ അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു കപിലദേവന്റെ ഉപദേശങ്ങൾ. സദാം പ്രസംഗാൻ മമ വീര സംവിദോ ഭവന്തി ഹൃത്കർണരസായന കഥാ തജ്ജോഷണാദാശുപവർഗവത്മനി ശ്രദ്ധാരതിർഭക്തിരനുക്രമിഷ്. ആണ് ഭഗവാന്റെ സത്കഥകൾ എപ്പോഴും ഭക്തന്മാരുടെ സംഘങ്ങളിൽ ചർച്ച ചെയ്യുന്നു, അതിൽ പങ്കെടുക്കുകയും അല്ലെ നമ്മുടെ ഭക്തിലത അത് വളർത്തിക്കൊണ്ടുവരികയും ചെയ്യാനായിട്ട്, നമ്മുടെ ഭക്തി വളർത്തിക്കൊണ്ടുവരാനും ആ രുചി ഉണ്ടാക്കാനും ഭക്തിയിൽ ഉയർന്നു വരാനായിട്ട് സാധിക്കും. ഇപ്പൊ മറ്റ് ഗ്രാമികഥകൾ ചർച്ച ചെയ്യുന്നതൊക്കെ പോയാൽ എന്താണ്, നമ്മുടെ ഉള്ള ഭക്തിയും കൂടി അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത് ഗ്രാമികഥകള് പറയരുത്, കേൾക്കരുത്. അപ്പൊ അതെന്താണ്, അത് നമ്മുടെ സമയം പാഴാക്കും. ഇന്നലെ അവസാനമായിട്ട് നമ്മൾ നോക്കിയെടുത്ത് എന്താണ് പറയുന്നത്, പല 35-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു അല്ലെ, പലതരത്തിലുള്ള പണം കൈമാറ്റം നടത്തുകയും അതിൽ വഞ്ചനയുണ്ടാവുകയും ശത്രുതയുണ്ടാവുകയും ഒക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യം. വാനരന്മാരോട് ഉപമിക്കുകയുണ്ടായി അല്ലെ, വെറും ഇന്ദ്രിയാസ്വാദനത്തിന് മാത്രം സമയം ചെലവാക്കുന്നവരെ കുറിച്ച് പറയുകയും. പ്രഭാതരോട് പറയുന്നു, ഒരുവൻ ക്രമീകൃത തത്വങ്ങളിൽ സുദൃഢമായി ഉറക്കാത്ത പക്ഷം അവൻ കൃഷ്ണാബോധത്തിൽ ഉള്ളവനാണെങ്കിൽ പോലും ദ്രോഹപ്രവൃത്തികൾ ചെയ്യും. അതുകൊണ്ട് ധാർമ്മിക തത്വങ്ങളെ കർശനമായി പാലിക്കാൻ ഞങ്ങളുടെ ശിഷ്യന്മാരെ ഉപദേശിക്കും. അല്ലാത്ത പക്ഷം മനുഷ്യ സമൂഹത്തിന്റെ ഉയർച്ചയ്ക്ക് ആയുള്ള ഏറ്റവും മുഖ്യമായി പ്രസ്ഥാനത്തിന് ശിഷ്യന്മാർ തമ്മിൽ അഭിപ്രായമുന്നത മൂലം ദോഷം സംഭവിക്കും. ഈ കൃഷ്ണാബോധ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഗൗരവമായി യത്നിക്കുന്നവർ ഇക്കാര്യം പ്രത്യേകം ഓർമ്മിച്ചിരിക്കേണ്ടതും തങ്ങളുടെ മനസ്സുകൾ അസ്വസ്ഥമാകാതിരിക്കുവാൻ ധാർമ്മിക തത്വങ്ങൾ കർശനമായി പിന്തുടരും. പ്രഭുപാദൻ പറയുന്നു, നമ്മുടെ ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത് സങ്കീർത്തന പ്രസ്ഥാനം, ശ്രീ ചൈതന്യ മഹാപ്രഭു തുടങ്ങി വെച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് അല്ലെ. അപ്പൊ ഇതിനെ പുറത്തു നിന്ന് ഒരാൾക്ക് ഇതിനെ തകർക്കാനായിട്ട് സാധിക്കില്ല. പുറത്തു നിന്നും ഇസ്കോണിനെ തകർക്കാനായിട്ട് ആർക്കും സാധിക്കില്ല അല്ലെ. ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനത്തിൽ ചാന്ദകാസിയൊക്കെ മൃദംഗമൊക്കെ അടിച്ചു പൊളിച്ചിട്ട് ശ്രീവാസ് ഠാക്കൂറിന്റെ വീടൊക്കെ അടിച്ച് തകർക്കുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ സങ്കീർത്തനം സ്റ്റോപ്പാക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. എന്നാൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവും മറ്റുള്ള ഭക്തന്മാരൊക്കെ വലിയൊരു സമ്മേളനമായിട്ട് തന്നെ വലിയൊരു പ്രകടനമായിട്ട് പോയിട്ടുണ്ട്. ആ അധർമ്മത്തിനെതിരെ ആദ്യമായിട്ട് നടത്തിയിട്ടുള്ള ഭക്തന്മാരുടെ പ്രകടനമാണത്. ചാന്ദകാസിയുടെ വീട്ടിലേക്ക് അല്ലെ പന്തവും അനേകം കർത്താലും മൃദംഗവും ഇതൊക്കെ എടുത്തിട്ട് ആയിരക്കണക്കിന് ഭക്തന്മാർ അവിടെ പോവുകയുണ്ടായി. എന്നാൽ അതിനെ അടിച്ചമർത്താനായിട്ട് അവസാനം ചാന്ദകാസി മഹാപ്രഭുവിനോട് ക്ഷമ ചോദിക്കുകയും അദ്ദേഹം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത് ആരെങ്കിലും നാമം ജപിക്കുന്നുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കും എന്നുള്ള കാര്യം പിന്നീട് അദ്ദേഹം അത് തിരുത്തി പറയുകയുണ്ടായി. ഇനി ആരെങ്കിലും നാമം ജപിക്കാതിരിക്കുകയാണെങ്കിൽ അവരെ ഞാൻ ശിക്ഷിക്കും എന്നുള്ളതായിട്ട് മാറ്റുകയും. അപ്പോൾ ഈ പ്രസ്ഥാനത്തെ അങ്ങനെ പുറത്തുള്ള ആർക്കും തന്നെ തകർക്കാൻ ധാരാളം വിദേശ രാജ്യങ്ങളിലുള്ള അവിടെയൊക്കെ ഭക്തന്മാരെ ദ്രോഹിക്കുന്നു, ക്ഷേത്രങ്ങളൊക്കെ പൊളിക്കുന്നു, അങ്ങനെ പലതരത്തിലും ദ്രോഹമുണ്ട്. എന്നാൽ വീണ്ടും ഇതൊക്കെ കൂടുതൽ ഭക്തന്മാർ അവിടെ ഉയർന്നു വരുന്നു, കൂടുതൽ വലിയ ക്ഷേത്രങ്ങൾ ഉണ്ടാവും. ഇതൊരിക്കലും പുറത്തുള്ള ഒരാൾക്കും തകർക്കാനായിട്ട് സാധിക്കും. ആർക്ക് മാത്രമേ സാധിക്കൂ? പ്രഭുപാദർ പറയുന്നു, ഇതിനുള്ളിലുള്ള ആൾക്ക് മാത്രമേ ഈ പ്രസ്ഥാനത്തെ തകർക്കാനായിട്ട് സാധിക്കൂ, മറ്റുള്ള പുറത്തുള്ള ആൾക്ക് സാധിക്കില്ല. പ്രഭുപാദരോട് പറഞ്ഞു, ഒരാള് ക്രമീകൃത തത്വങ്ങളിൽ സുദൃഢമായിട്ട് ഉറക്കുന്നില്ലെങ്കിൽ അവൻ കൃഷ്ണാബോധത്തിലുള്ളവനാണെങ്കിൽ പോലും ദ്രോഹപ്രവൃത്തികൾ ചെയ്യും. അതുകൊണ്ട് ധാർമ്മിക തത്വങ്ങളെ കർശനമായി പാലിക്കാൻ ഞങ്ങളുടെ ശിഷ്യന്മാരെ ഉപദേശിക്കും. ഇത് എല്ലാവരെയും കൃഷ്ണാബോധവാന്മാരാക്കാനായിട്ട്
ഉദ്ദേശിച്ചുകൊണ്ട് തുടങ്ങിയിട്ടുള്ളതാണ് അല്ലെ. എന്നാൽ ഇതിൽ പലതരത്തിലുള്ള എന്താ പറയാ ചില ആൾക്ക് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടും മറ്റുള്ള തരത്തിലുമൊക്കെ ഒരു പലതരത്തിലും ഇതിനുള്ളിൽ നിന്ന് തന്നെ ഈ പ്രസ്ഥാനത്തിനെതിരായിട്ട് പ്രവർത്തിക്കും. അപ്പൊ അതുകൊണ്ട് അത് പറയുന്നു, ഞങ്ങളുടെ ശിഷ്യന്മാരെ ഉപദേശിച്ചിരിക്കുന്നു അത് നല്ല രീതിയിൽ ശ്രദ്ധിക്കുവാനായിട്ട്. ഏറ്റവും മുഖ്യമായ ഈ പ്രസ്ഥാനത്തിൽ ശിഷ്യന്മാർ തമ്മിലുള്ള അഭിപ്രായ ഭിന്നത മൂലം ദോഷം സംഭവിക്കും. ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഗൗരവമായി യത്നിക്കുന്നവർ ഇക്കാര്യം പ്രത്യേകം ഓർമ്മിച്ചിരിക്കണം. തങ്ങളുടെ മനസ്സുകൾ അസ്വസ്ഥമാകാതിരിക്കുവാൻ ധാർമ്മിക തത്വങ്ങൾ കർശനമായി പിന്തുടരേണ്ടത്. പ്രഭുപാദർ പറയുന്നു, ഇത് എന്റെ ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനം ഇസ്കോൺ എന്ന് പറയുന്നത് എന്റെ ശരീരമാണ്. പ്രഭുപാദർ തന്നെ ഒരു ഉദാഹരണം, ഒരു അച്ഛനെ ശുശ്രൂഷിക്കുവാൻ കൈയും കാലൊക്കെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 മക്കള് അവിടെ ഇരുന്നു. അപ്പൊ അവർക്ക് ഇനി അച്ഛന്റെ ധനമൊക്കെയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് അവര് പറഞ്ഞ് തെറ്റി. അപ്പൊ എന്താ ചെയ്യുന്നത്, അച്ഛന്റെ ഒരു മകൻ വന്നിട്ട് കാലൊക്കെ പിടിച്ച് വലിച്ചിട്ടൊക്കെ വേദനിക്കും. അതുപോലെ ഒരു മകൻ വന്നിട്ട് കൈയൊക്കെ പിടിച്ച് വലിച്ചിട്ട് എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിന് ആ വേദന ശമിപ്പിക്കുവാൻ വേണ്ടിയിട്ട് തടവി കൊടുക്കുവാനായിട്ട് വന്നതാ. എന്നാൽ പറഞ്ഞ് സ്വത്തിന്റെ എവിടെയൊക്കെ എത്തിയാൽ എന്തായി, അച്ഛന്റെ ശരീരം പിടിച്ചു വലിക്കുന്ന അവസ്ഥയായിട്ട്. അതുപോലെ പ്രഭുപാദർ പറയുന്നു, പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ എന്നാൽ അത് രമ്യതയിൽ പരിഹരിക്കണം. മറ്റുള്ള രീതിയിലാവുമ്പോൾ അതെന്താണ്, എന്റെ ശരീരത്തിനാണ് ഈ ഇസ്കോൺ എന്ന് പറയുന്നത്. നിങ്ങളിങ്ങനെ പരസ്പരം അസൂയാലുക്കളാവുകയും ദ്രോഹപ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ എന്റെ ശരീരത്തിനാണ് വേദനിക്കുക. എന്റെ ശരീരം എന്ന് പറയുന്നത് ഈ ഇസ്കോണാണ്. അപ്പോ അതുകൊണ്ടാണ് പ്രഭുപാദർക്ക് കാണാൻ സാധിച്ചു, പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് അദ്ദേഹം 64 ഗൗഡീയ മഠങ്ങളെ സ്ഥാപിക്കുകയുണ്ടായി. അതൊക്കെ അതിലുള്ള പിന്നീട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിന്റെ ശിഷ്യന്മാർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാവുകയും അവര് അതിന്റെ അധികാരത്തിന് വേണ്ടിയിട്ട് മറ്റുമൊക്കെ കലഹിക്കുകയും പിന്നീട് അതൊക്കെ തകർന്നടിയും. ഇതിനെക്കുറിച്ച് പ്രഭുപാദരോട് അദ്ദേഹത്തിന്റെ ഗുരു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗൗഡീയ മഠത്തിന് വലിയൊരു അഗ്നി വിഴുങ്ങുവാൻ പോകുന്നു, വലിയൊരു അപകടം സംഭവിക്കുവാൻ പോകുന്നു. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് പ്രഭുപാദര് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് പ്രഭുപാദർ ഒരിക്കലും താൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രസ്ഥാനം ഇതുപോലെ നശിച്ചു പോകരുതെന്ന് പ്രഭുപാദർക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പ്രഭുപാദര് GBC എന്നും ഗവേണിംഗ് ബോഡി കമ്മീഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോ ഒത്തൊരുമയോടെയാണ് ഒരുമിച്ച് ആ ഒരു GBC മെമ്പേഴ്സ് എല്ലാം ഒരുമിച്ചിട്ടാണ് ഒരു അഭിപ്രായത്തിൽ തീരുമാനത്തിലെത്തുന്നത്, അല്ലാതെ ഒറ്റയ്ക്ക് അല്ല. അവരൊക്കെ ചർച്ച ചെയ്തിട്ടാണ് അങ്ങനെ GBC മീറ്റിംഗ് ഒക്കെ വിളിച്ചിട്ട് അതിൽ ചർച്ച ചെയ്തിട്ട് ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകി. എന്നാൽ ഇതിന്റെ ഒക്കെ തലപ്പത്ത് പ്രഭുപാദരാണ്. ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യര് എപ്പോഴും പ്രഭുപാദർ തന്നെ. പ്രഭുപാദരുടെ ശിഷ്യന്മാര് എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും അവര് ഒരുമിച്ചുകൊണ്ട് തീരുമാനം. ചില സമയത്ത് അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു, ചില സമയത്ത് പണത്തിന്റെ അഭാവം മൂലം ബദ്ധാത്മാവിന് പര്യാപ്തമായ വാസസ്ഥലങ്ങൾ ലഭ്യമല്ലാതാവും. ചില സമയങ്ങളിൽ അവൻ ഇരിപ്പിടം ആവശ്യമായ മറ്റൊന്നും തന്നെയുണ്ടോ. മറ്റു വാക്കുകൾ അവൻ ദാരിദ്ര്യത്തിൽ ആ സമയത്ത് നേരായ മാർഗങ്ങളിൽ ആവശ്യങ്ങൾ നേടാൻ കഴിയാതാവുമ്പോൾ അവൻ അന്യരുടെ വസ്തുക്കൾ തെറ്റായ മാർഗങ്ങളിൽ കൈവശപ്പെടുത്തുവാൻ തീരുമാനിക്കുന്ന ആവശ്യമായ കാര്യങ്ങൾ ലഭിക്കാതിരിക്കുമ്പോൾ അവൻ മറ്റുള്ളവരാൽ അപമാനിക്കപ്പെടുകയും എല്ലാറ്റിനോടും വിമുഖനായി തീരുകയും ചെയ്യും. അതാണ് പലതരത്തിലും പണം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നത്. നേരായ മാർഗത്തിൽ കഴിയാതാവുമ്പോഴെന്താണ്, മറ്റ് തെറ്റായ വഴികളിലൂടെ പണം സമ്പാദിക്കാനായിട്ട്. കാണാം കേരളത്തിലൊക്കെ പലതരത്തിലും ചർച്ച ചെയ്യുന്നല്ല. ഓരോന്നും അയ്യപ്പന്റെ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റി എന്ന് പറഞ്ഞ് വേറൊരു ചർച്ച. ആ സ്വർണം കൊടുത്ത ആള് വേറെ സർക്കാരിനെയൊക്കെ വഞ്ചിച്ച് കുറെ കോടികൾ ഉണ്ടാക്കിയിട്ട് അവര് വേറെ രാജ്യത്ത് പോയിട്ട് ജീവിക്കുന്നു സുഖമായിട്ട്. അപ്പോ ഇതിനൊക്കെ ഓരോരോ കാര്യങ്ങളും നേരായ മാർഗത്തിലൂടെ
ചെയ്യാൻ സാധിക്കുമ്പോൾ അത് തെറ്റായ മാർഗത്തിലൂടെ പലരും പണം ഉണ്ടാക്കാനും അതുവഴി സുഖിച്ച് ജീവിക്കുവാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടേ. എന്നാൽ ഇതിനൊക്കെ ഇവിടെയുള്ള നിയമവും കോടതിയൊന്നും ശിക്ഷ നൽകുന്നില്ലെങ്കിലും തീർച്ചയായിട്ടും പ്രകൃതി അല്ലെ ഇവിടെ യമരാജന്റെ കോടതി ഉണ്ട്, അവിടെ തീർച്ചയായിട്ടും ശിക്ഷ ഉണ്ടാവും. ഭഗവാന്റെ ഒക്കെ വസ്തുക്കള് മോഷ്ടിക്കുകയാണെങ്കിൽ അവൻ ലക്ഷക്കണക്കിന് ജന്മങ്ങൾ, ലക്ഷക്കണക്കിന് വർഷങ്ങള് മലത്തിലെ പുഴുവായിട്ട് ജീവിക്കേണ്ടി വരും. ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്, ചൈതന്യ മഹാപ്രഭു പറയും ഭഗവാന്റെ ചൈതന്യ ചരിതാമൃത എന്താണ് ഉദ്ധവർക്ക് ഭാഗവതമാണ്. ഭാഗവതം 11ാം സ്കന്ധത്തില് ഉദ്ധവർക്ക് നൽകുമ്പോൾ ഭഗവാൻ ഉപദേശങ്ങൾ നൽകുമ്പോൾ അതിൽ പറയുന്നുണ്ട് അതാണ് ഭഗവാന്റെ മുതല് അപഹരിക്കുക, ഭഗവാന്റെ ധനം മോഷ്ടിക്കുക, ഇതൊക്കെ ചെയ്യുന്നവരെന്താണ് അനേക ലക്ഷക്കണക്കിന് ജന്മങ്ങള് മലത്തിലെ പുഴുവായിട്ട് ജീവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ തീർച്ചയായിട്ടും അതിനൊക്കെ ഓരോരോ തരത്തിലുള്ള ശിക്ഷകളുണ്ട് അല്ലെ. ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് ഇവിടെ പ്രഭുപാദർ പറയുന്നു. ഒരുവന് ജയിൽ ശിക്ഷ ഒഴിവാക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷെ ഭൗതിക പ്രകൃതിയുടെ മധ്യസ്ഥതയിൽ പ്രവർത്തിക്കുന്ന പരമദിയോത പുരുഷനായ ഭഗവാന്റെ ശിക്ഷ ഒഴിവാക്കാൻ കഴിയില്ല. ഭഗവത്ഗീതയിൽ വിവരിച്ചിട്ടുണ്ട്, ദേവി യേശ ഗുണമയി മമ മായ ദുരിതയ. പ്രകൃതി വളരെ ക്രൂരയാണ്, അവൾ ആരോട് ക്ഷമിക്കില്ല. പ്രകൃതിയെ ഗൗനിക്കാത്ത ജനങ്ങൾ എല്ലാവിധ പാപകർമ്മങ്ങളും ചെയ്യുന്ന പരിണിതമായ ക്ലേശങ്ങൾ അനുഭവിക്കുകയും ചെയ്യും. പലതരത്തിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും അല്ലെ. പല ആൾക്കാർക്കും മോഷ്ടിച്ചതിന്റെ കുറച്ച് മുതല് ഓരോരോ ആൾക്കാർക്കും അതിന്റെ ഷെയർ ഒക്കെ കുറച്ച് കൊടുത്തു കഴിഞ്ഞാല് അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ടൊക്കെ വരാൻ സാധിക്കും അല്ലെ. എന്നാൽ തീർച്ചയായിട്ടും ഇതിനൊക്കെ ശിക്ഷ തീർച്ചയായിട്ടും ഉണ്ട്. യമരാജന്റെ ശിക്ഷ തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടതായിട്ട് തന്നെ വരും. അടുത്ത ശ്ലോകം, ചിലർ പരസ്പരം ശത്രുതയിലാണെങ്കിലും തങ്ങളുടെ അഭിലാഷങ്ങൾ വീണ്ടും കൊണ്ട് പൂർത്തീകരിക്കുവാൻ ചിലപ്പോൾ വിവാഹബന്ധത്തിൽ ഏർപ്പെടും. നിർഭാഗ്യവശാൽ ഈ വിവാഹങ്ങൾ ദീർഘകാലം നീണ്ടു നിൽക്കില്ല. വിവാഹത്തിൽ ഏർപ്പെടുന്ന വ്യക്തികൾ വിവാഹിത മോചനത്തിലൂടെയോ ഇതര മാർഗങ്ങളിലൂടെയോ ഏർപ്പെടും. മുമ്പ് പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ബദ്ധാത്മാവിന് വഞ്ചിക്കുവാനുള്ള പ്രവണതയുണ്ട്. വിവാഹത്തിൽ പോലും ഈ ഭൗതിക ലോകത്തിൽ എവിടെയും ഒരു ബദ്ധാത്മാവ് മറ്റൊരു ബദ്ധാത്മാവിനോട് അസൂയവാലുമാണ്. ജനങ്ങൾ താൽക്കാലികമായി സുഹൃത്തുക്കളായേക്കാം, പക്ഷെ ആത്യന്തികമായി ശത്രുക്കളായി തീരുകയും പണത്തിന് വേണ്ടി പോരാടുകയും ചെയ്യും. ചിലപ്പോൾ അവർ വിവാഹിതരാകുകയും പിന്നീട് വിവാഹമോചനത്തിലൂടെയോ വേറെ ഏതെങ്കിലും വിധത്തിലോ വേർപിരിക്കുകയും ചെയ്യുന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ അവരുടെ ഐക്യം ശാശ്വതമല്ല. ചതിക്കുവാനുള്ള പ്രവണത മൂലം ഇരു കൂട്ടരും എല്ലായ്പ്പോഴും അസൂയാലുക്കളായി തുടരും. ഭൗതിക പ്രവണതയുടെ ആധിക്യത്താൽ കൃഷ്ണാഭവത്തിൽ പോലും വേർപിരിലും ശത്രുതയും സ്ഥാനം പിടിക്കാറ്. അപ്പോ പലതരത്തിലും ആൾക്കാർക്ക് വഞ്ചിക്കുവാനുള്ള പ്രവണത, പിന്നെ പണം അല്ലെങ്കിൽ എന്താണ് വേറെ ആൾക്കാരൊക്കെ വിവാഹം കഴിച്ചിട്ട് അവരെ വഞ്ചിക്കുന്നു അല്ലെ. അപ്പോ ഇതൊക്കെ ഒരു എന്താ പറയാ നിത്യ നടക്കുന്ന കാര്യങ്ങളായിട്ട് മാറും അല്ലെ. വിവാഹം കഴിക്കുക, അവരൊക്കെ പലതരത്തില് കൊല്ലുക അല്ലെ, അല്ലെങ്കിൽ പീഡിപ്പിക്കുക, പലതരത്തിലും ദ്രോഹപ്രവൃത്തികളൊക്കെ ചെയ്യുക, അവരുടെ പണമൊക്കെ അടിച്ചു മാറ്റുക, അങ്ങനെയൊക്കെ ധാരാളം കാര്യങ്ങൾ ചെയ്ത് കലിയുഗത്തിലും അല്ലെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ആൾക്കാർക്ക് മറ്റുള്ളവരെ ചതിക്കുവാനുള്ള വഞ്ചിക്കുവാനുള്ള പ്രവണതയുണ്ട്. മുപ്പത്തിയെട്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഭൗതിക ലോകത്തിന്റെ പാത ദുരിതപൂർണവും ബദ്ധാത്മാവിന് നാനാവിധ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നതുമാണ്. ചിലപ്പോൾ അവന് നഷ്ടപ്പെടുന്നു, ചിലപ്പോൾ അവൻ നേടുന്നു. രണ്ടായാലും ഈ അപകടം നിറഞ്ഞതാണ്. ചില വേളകളിൽ ബദ്ധാത്മാവ് മൃത്യുവിലൂടെയോ മറ്റേതെങ്കിലും പരിതസ്ഥിതികളിലൂടെയോ അവന്റെ പിതാവിൽ നിന്നും വേർപ്പെടുന്നു. പിതാവിനെ ഉപേക്ഷിക്കുന്ന അവൻ ക്രമേണ സന്താനങ്ങളോടും മറ്റു ബന്ധുക്കളോടും ആകർഷണത്തിലാകുന്നു. ഈ വിധത്തിൽ ബദ്ധാത്മാവ് ചിലപ്പോൾ വ്യാമോഹിതനും ഭയചകിതനുമാകുന്നു. ചില സന്ദർഭങ്ങളിൽ അവൻ ഭയം മൂലം ഉച്ചത്തിൽ കരയുന്നു. ചില സന്ദർഭങ്ങളിൽ അവൻ കുടുംബം സംരക്ഷിച്ച് സന്തോഷമായിരിക്കും. ചിലപ്പോൾ സന്തോഷാധികത്താൽ ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്തു. സ്മരണാതീത കാലം മുതം ഈ വിധം അവൻ ബന്ധനത്തിലാവുകയും പരമദിവ്യോത പുരുഷനായുള്ള ഭഗവാനുമായുള്ള അവന്റെ ബന്ധം വിസ്മരിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഈ ഭൗതിക ലോകം മുഴുവനായിട്ടും ദുഃഖപൂർണമാണ്, ദുരിതപൂർണമാണ്. എന്നാലും ചെറിയ ചെറിയ സന്തോഷങ്ങൾ കണ്ടെത്തുവാനായിട്ട് അവൻ ശ്രമിക്കുന്നു. അങ്ങനെ ആ സന്തോഷങ്ങളിൽ മുഴുകി ഭഗവാനെ മറന്നു ജീവിക്കുന്നു.
ഈ വിധത്തിൽ ഭൗതികാസ്തിത്വത്തിന്റെ പാതയിലൂടെ യാത്ര ചെയ്യുന്ന അവൻ ആ പാതയിൽ ഒട്ടും തന്നെ സന്തോഷവാനല്ല. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചിട്ടുള്ളവർ അപകടകരമായി ഭൗതികാസ്തിത്വം പുറത്തു കടക്കുവാൻ പരമദിവോത്ത പുരുഷനായ ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. ഭക്തിത സേവനത്തിന്റെ പാത സ്വീകരിക്കാത്ത ഒരുവനും ഭൗതികാസ്തിത്വത്തിന്റെ കുരുക്കളിൽ നിന്നും പുറത്തു കടക്കുവാൻ കഴിയില്ല. ഒരുവനും ഭൗതിക ജീവിതത്തിൽ സന്തോഷവാനായിരിക്കുവാൻ സാധ്യമല്ലെന്ന് ചുരുക്കം. ഒരുവൻ കൃഷ്ണാബോധം സ്വീകരിക്കും. ഭഗവത് എന്താ പറയുന്നത്? പറയുന്നു, ആർക്കും തന്നെ ഭൗതിക ലോകത്തിൽ സന്തോഷവാനായിട്ട് കഴിയാനായിട്ട് സാധിക്കില്ല. ഒന്നല്ലെങ്കിൽ വേറൊരു ദുരിതങ്ങളും ഓരോരോ പ്രശ്നങ്ങളും വന്നുകൊണ്ടേയിരിക്കും. ഇതിൽ നിന്നൊക്കെ യഥാർത്ഥ മോചനം എന്ന് പറയുന്നത്, ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകണമെങ്കിൽ ഒരുവൻ കൃഷ്ണാബോധം സ്വീകരിക്കണം, ഭഗവാന്റെ ഭക്തിത സേവനങ്ങള് അനുഷ്ഠിക്കണം. ഭൗതിക ജീവിത രീതി കൃത്യമായി വിശകലനം ചെയ്യുന്ന വിവേകിയായ ഒരു വ്യക്തിയുടെ ഈ ലോകത്തിൽ അല്പം പോലും സന്തോഷമില്ലെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയായാലും സ്മരണാതീത കാലം മുതൽ ഈ അപകടപാത തുടരുന്ന വിശുദ്ധ വ്യക്തികളുടെ സംസർഗമില്ലാതെയും വ്യാമോഹിതനായ ബദ്ധാത്മാവ് ഈ ഭൗതിക ലോകം ആസ്വദിക്കുവാൻ ആഗ്രഹിക്കും. ഇത് എത്രയോ കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ സന്തോഷം ലഭിക്കൂ എന്ന് വിചാരിച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു, എന്നാൽ ഒരിക്കലും സന്തോഷം ലഭിക്കുന്നുമില്ല. ഇപ്പൊ യഥാർത്ഥ സന്തോഷം ലഭിക്കുന്ന വഴി പ്രഭുപാദൻ പറയുന്നു. ഇവിടെ ലഭിക്കുന്ന സന്തോഷങ്ങൾ എന്ന് പറയുന്നത്, ഒരു കുറ്റവാളിയെ, കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള ആളെ വെള്ളത്തിൽ മുക്കി കുറെ സമയം വെള്ളത്തിൽ മുക്കി പിടിക്കും, അല്ലെ? അവിടെ ശ്വാസം കിട്ടാതെ പെടയും. എന്നിട്ട് ഒന്ന് ഉയർത്തി പിടിക്കുന്നത് എന്തിനാണ്? വീണ്ടും അടുത്തത് മുക്കാനായിട്ടാണ്, അല്ലെ? അപ്പൊ ആ ഒരു ചെറിയ ഇടവേളയിൽ കിട്ടുന്ന ഒരു ആശ്വാസം അവൻ അത് ആസ്വദിക്കുന്നു. അതുപോലെ ഓരോരോ പ്രശ്നങ്ങളും വന്നുകൊണ്ടേയിരിക്കുന്നു, അതിനിടയിൽ ചെറിയൊരു സന്തോഷം എന്ന് തോന്നിപ്പിക്കുന്ന ഓരോ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതില് അമിതമായിട്ട് സന്തോഷിക്കുന്നു. എന്നാൽ അടുത്ത അപകടങ്ങൾ വരുമ്പോൾ വീണ്ടും സങ്കടപ്പെടുകയും ചെയ്യും. ഇപ്പൊ ഇവിടെ പ്രഭുപാദൻ പറയുന്നു, ചില സമയത്ത് ശിക്ഷിക്കപ്പെട്ട കുറ്റവാളിയെ ജലത്തിൽ മുക്കിയിട്ട് ഇടയ്ക്ക് പുറത്തേക്ക് വലിച്ചെടുക്കുന്നു. വാസ്തവത്തിൽ അതിൽ ശിക്ഷയിൽ ഉദ്ദേശിക്കപ്പെട്ടുള്ളതാണെങ്കിൽ ജലത്തിൽ നിന്നും പുറത്തെടുക്കുന്ന സമയം അവന് ആശ്വാസം ലഭിക്കുന്നു. ബദ്ധാത്മാവിന്റെ സ്ഥിതി ഇതാണ്. അതിനാൽ ഒരു വിശുദ്ധ വ്യക്തികളുടെയും ഭക്തന്മാരുടെയും സംഘം ഉണ്ടായിരിക്കണം എന്നുള്ള ആ ശാസ്ത്രങ്ങളും ഉപദേശിക്കും. അപ്പോ എന്താ പറയുന്നത്? ഭക്തന്മാരുടെ സംഘം, അവിടെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങള് കേൾക്കാനായിട്ട് സാധിക്കും, അല്ലെ? അതുപോലെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കാണുകയും അവരെ നമസ്കരിക്കുകയും ചെയ്യും. ചരിതാമെന്ന് പറയുന്നു, സാധുസംഗ സർവശാസ്ത്രഹായ ലവമാത്ര സാധുസംഗ സർവസിദ്ധിഹായ. ഭക്തന്മാരുമായുള്ള ഹസ്വമായ സംഘം പോലും, അല്ലെ? ലവമാത്ര പറഞ്ഞു, ഒരു സെക്കൻഡിന്റെ അത്രയും ചെറിയൊരു സമയം മാത്രം, അല്ലെ? ആ ഒരു സമയത്തേക്ക് പോലും ഒരു ശുദ്ധഭക്തനെ കാണാനെങ്കിലും സാധിച്ചാൽ അതുപോലും നമ്മുടെ ആത്മീയമായിട്ടുള്ള പുരോഗതിക്ക് ഗുണം ചെയ്യും. ഭക്തന്മാരോടുള്ള ഹസ്വമായ സംഘം പോലും ബദ്ധാത്മാവിൽ ഈ ദുരിതപൂർണമായ ഭൗതികാവസ്ഥ തരണം ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം എല്ലാവർക്കും വിശുദ്ധ വ്യക്തികളുമായ സമ്പർക്കത്തിന് അവസരമൊരുക്കുവാൻ ശ്രമിക്കുന്നു. ആയതിനാൽ പതിതരായ ബദ്ധാത്മാക്കൾക്ക് അവസരം നൽകുന്നതിന് കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലെ എല്ലാ അംഗങ്ങളും നിർബന്ധമായും വിശുദ്ധ വ്യക്തികളായിരിക്കണം. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ, അവരെ ഒരിക്കൽ കണ്ടാൽ തന്നെ നമുക്ക് കൃഷ്ണഭക്തി ലഭിക്കും. മഹാരാജാക്കന്മാരും മറ്റുള്ളവരൊക്കെ, അല്ലെ? ഇതാണ് പറയുന്നത്, അവരെ ഒരു ദൂരെ നിന്നും കണ്ടാൽ തന്നെ അവരുടെ കാരുണ്യം നമുക്ക് ലഭിക്കും. നാരദമുനി, അല്ലെ? ഭഗവാന്റെ ശുദ്ധ ഭക്തനാ. നാരദമുനിയിലൂടെ ധാരാളം പേർക്ക് ഭഗവാനെ ലഭിക്കുകയുണ്ടായി. ധ്രുവ മഹാരാജാവ്, പ്രഹ്ലാദ് മഹാരാജാവ്, അല്ലെ? അങ്ങനെ ധാരാളം പേർക്ക് ലഭിക്കും. മൃഗാരി, അല്ലെ? ഓ, അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാരെ, അവരുടെ സംഘം, അവരുടെ ഒരു ദർശനം, അതുപോലും നമ്മളെ പവിത്രീകരിക്കുന്നുണ്ട്. പ്രഭുപാദൻ പറഞ്ഞു, നമ്മുടെ ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം എല്ലാവർക്കും വിശുദ്ധ വ്യക്തികളുമായി സമ്പർക്കത്തിന് അവസരം ഒരുക്കാൻ ശ്രമിക്കുകയാണ് എന്ന്. അതുകൊണ്ട് തന്നെ പതിതരായിട്ടുള്ള ബദ്ധാത്മാക്കളെ അവർക്ക് കൃഷ്ണാബോധം നൽകുന്നതിന് എല്ലാ അംഗങ്ങളും നിർബന്ധമായിട്ടും വിശുദ്ധ വ്യക്തികളായിട്ട്
സകലരുടെയും മിത്രങ്ങളായ സന്യാസിമാർക്ക് സമാധാനപൂർണമായ ഒരു അവബോധമുണ്ട്. അവർ അവരുടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നതിനാൽ അവർക്ക് നിഷ്പ്രയാസം മോചനത്തിന്റെ പാത ഭഗവാനിലേക്കുള്ള പാത ലഭിക്കുന്നു. ഹതഭാഗ്യനും ഭൗതിക ദുരവസ്ഥകളിൽ നിന്നും ആസക്തനുമാകിയാൽ ഭൗതികവാദിയായ ഒരു വ്യക്തിക്ക് അവരുടെ സമ്പർക്കം ലഭ്യമല്ല. അപ്പോ സന്യാസിമാരും അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാർക്കൊക്കെ ഈ ബദ്ധ ആത്മാക്കളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാനായിട്ട് സാധിക്കും. എന്നാൽ അവർ അതിനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നില്ല. സൂര്യന്റെ പ്രകാശം എല്ലായിടത്തും ലഭിക്കും അല്ലെ? നമ്മളെന്നാൽ ഒരു ഗുഹയില് കയറി ഇരുന്നിട്ട് അതിന്റെ വാതിലൊക്കെ മൂടിയിട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അടച്ചുകൊണ്ട് അവിടെ ഇരുന്നാലേ ഒരിക്കലും സൂര്യപ്രകാശം അകത്ത് ലഭിക്കില്ല അല്ലെ? അതുപോലെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യമാണ് ശ്രീലപ്രഭുപാദരിലൂടെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിലൂടെ എല്ലാവർക്കും നൽകും അല്ലെ? എന്നാൽ അത് സ്വീകരിക്കുവാൻ ആർക്കും തന്നെ താല്പര്യം പ്രഭുപാദർ പറയും നിർഭാഗ്യവാൻ. അപ്പോ അങ്ങനെയുള്ള സാധുക്കളുടെ സംഘം നമ്മൾ സ്വീകരിക്കണം. അങ്ങനെയുള്ള ശ്രീലപ്രഭുപാദന്റെ ശിഷ്യന്മാർ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര്, ഭഗവാന്റെ പ്രതിനിധികളാണ് ആത്മീയ ഗുരുക്കന്മാർ അല്ലെ? അവരിൽ നിന്നൊക്കെ ശിഷ്യത്വം എടുക്കുകയും അവരുടെയൊക്കെ കാരുണ്യം നേടുകയും ചെയ്യണം. മഹാസന്യാസിയായ ജഡഭരതൻ ദുരിതാവസ്ഥകളും അവയിൽ നിന്നും വിടുതൽ നേടാനുള്ള മാർഗവും വിവരിച്ചു. വിടുതലിനുള്ള ഏക മാർഗം ഭക്തന്മാരോടുള്ള സഹവാസമാണ്. ഇത് നിഷ്പ്രയാസം സാധിക്കാവുന്നതുമാണ്. നിർഭാഗ്യവാന്മാരായ ആളുകൾ പോലും ഇതിനുള്ള അവസരം ലഭിക്കുമെങ്കിലും അവരുടെ ദൗർഭാഗ്യം അത്ര വലുതായകയാൽ അവർക്ക് പരിശുദ്ധ ഭക്തന്മാരുടെ ആശ്രയം നേടാൻ കഴിയും. അതിൽ പറയുന്നു അവരത്രയും ദൗർഭാഗ്യവാന്മാരാണ്. വ്യാസദേവൻ പറയുന്നു ഈ ലോകത്തിലെ ഏറ്റവും വലിയ പാപി എന്ന് പറയുന്നത്, പല ആൾക്കാരും പറയും കഴിഞ്ഞ ജന്മം കുറെ പാപങ്ങൾ ചെയ്തത് കൊണ്ടാണ് ഈ ജന്മം ദരിദ്രനായിട്ട് മാറിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ജന്മം രോഗങ്ങളൊക്കെ വന്നിട്ടുള്ളത്, അല്ലെ ഈ ജന്മം മോശം രീതിയിലുള്ള ജീവിതം നയിക്കുന്നത് അല്ലെ, കുറെ പാപങ്ങൾ. എന്നാൽ എല്ലാ ശാസ്ത്രങ്ങളും പഠിച്ചിട്ട് വ്യാസദേവൻ പറയുന്നു ഇതൊന്നുമല്ല യഥാർത്ഥ പാപി. ഏറ്റവും വലിയ പാപി എന്ന് പറയുന്നത് ആരാണോ ഭഗവാന്റെ നാമം ജപിക്കാത്തത്, ഭഗവാനെ കുറിച്ച് ഓർക്കാത്തത്, ഭഗവാനെ ആരാധിക്കാത്തത്, അവരാണ് യഥാർത്ഥത്തിലെ ഏറ്റവും വലിയ പാപികൾ ഈ ലോകത്തിൽ. ഭഗവാനെ മറന്ന് ജീവിക്കുന്നവരാണ് ഏറ്റവും വലിയ പാപികൾ. ഇപ്പൊ ദരിദ്രരൊന്നും അല്ല യഥാർത്ഥം അല്ലെ? പല ആൾക്കാരും പറയും ദരിദ്രർ, ഇവർ കുറെ കഴിഞ്ഞ ജന്മം കുറെ പാപം ചെയ്തതുകൊണ്ടാണ് ദരിദ്ര. അതെ, എന്നാൽ അതിനേക്കാളൊക്കെ വലിയ പാപികൾ ആരാണ്? ഭഗവാന്റെ നാമം ജപിക്കാത്തത്, ഭഗവാന്റെ മുന്നിൽ ഒരിക്കൽ പോലും നമസ്കരിക്കാത്ത, ഭഗവാനെ ആരാധിക്കാത്തവരാണ് ഏറ്റവും വലിയ പാപികൾ എന്ന് വ്യാസദേവൻ പറഞ്ഞു. അവരുടെ ദൗർഭാഗ്യം അത്ര വലുതാകിയാൽ അവർക്ക് പരിശുദ്ധ ഭക്തന്മാരുടെ ആശ്രയം നേടാൻ കഴിയും. പരിണത ഫലമായി ക്ലേശങ്ങളിൽ തുടരേണ്ടി വരും. എന്നിരുന്നാലും എല്ലാവരും ഹരേ കൃഷ്ണ മഹാമന്ത്രം സ്വീകരിച്ച് ഈ പാതയിൽ വരാൻ കൃഷ്ണാബോധ പ്രസ്ഥാനം നിർദ്ദേശിച്ചു. ഭൗതിക ജീവിതത്തിന്റെ ദുരിതാവസ്ഥകളിൽ നിന്നും എങ്ങനെ മോചിതരാകാമെന്ന് ജനങ്ങൾക്ക് വിവരം നൽകാൻ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ പ്രഭാഷകർ വീടാന്തരം കയറിയിറങ്ങും. ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രസ്താവിച്ചുള്ളതുപോലെ ഗുരു കൃഷ്ണ പ്രസാദേപായി ഭക്തിലതാ ബീജ്. കൃഷ്ണന്റെയും ഗുരുവിന്റെയും കൃപയാൽ ഒരുവന് ഭക്തിത സേവനത്തിന്റെ വിത്ത് ലഭിക്കുന്നു. ഒരുവൻ അല്പം ബുദ്ധിമാനാണെങ്കിൽ അവന് കൃഷ്ണാബോധം പരിപോഷിപ്പിക്കുവാനും ഭൗതിക ജീവിതത്തിന്റെ ദുരിതാവസ്ഥകളിൽ നിന്നും സ്വതന്ത്രനാകാനും കഴിയും. അതിൽ പറയുന്നു ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞങ്ങളുടെ ഭക്തന്മാർ കൃഷ്ണാബോധത്തിലുള്ളവരെന്താണ്? ഓരോ വീടാന്തരം കയറി പ്രഭാഷണങ്ങൾ നടത്തുന്നു, ഹരിനാമം പ്രചരിപ്പിക്കുന്നു, ഭഗവത്ഗീതയുടെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നു. അപ്പോ ഇതിൽ അല്പമെങ്കിലും ബുദ്ധിയുള്ള ആളാണെങ്കിൽ ഈ കൃഷ്ണാബോധം സ്വീകരിക്കുകയും കൃഷ്ണാബോധത്തിൽ വളർന്നു വരികയും ചെയ്യും. അത്രയും ദൗർഭാഗ്യവാന്മാരായിട്ടുള്ളവർക്ക് മാത്രമേ ഇത് ഉപേക്ഷിക്കുവാനായിട്ട് സാധിക്കുള്ളൂ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ വാഞ്ചാകൽപതരൂപശ കൃപാ സിന്ധു പേവച പതിദാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമാനന്ദ കുരു വൈഷ്ണവ ജയ ശ്രീ പ്രഭുപാദ.
ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ